ഈ പറയല്ല, നമുക്ക് അടുപ്പ് സ്ഥലങ്ങളെന്ന് പറയുന്നത് ആകെ എനിക്ക് അടുപ്പമുള്ളതെന്ന് പറയുന്നത് 23, 24, 25 നമുക്ക് കൂടുതല് അടുപ്പമുള്ള സ്ഥലങ്ങള്. അതെ, 23 രാമകൃഷ്ണനാണ്. അപ്പൊ ഇതിനകത്ത് ഇത് ഞാൻ ഈ ചേട്ടന് ഞാൻ പറഞ്ഞത് എന്റെ വിഷമം എന്ന് പറയുന്ന ഇതാണ്. കാരണം നമുക്ക് 22, 24 എന്ന് പറയുന്ന ഞാൻ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചിട്ട് നമ്മള് അപ്പൊ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എനിക്ക് മാത്രമാണ്. കാരണം ഒത്തിരി നമ്മളെക്കാൾ മുതിർന്ന ഒരുപാട് പേര് എതിർത്തിട്ടും നമ്മൾ വളരെ വാശിപൂർവ്വം, കാരണം ഈ രണ്ട് സീറ്റ് നമുക്ക് കിട്ടണം എന്നുള്ളൊരു വാശിക്ക് പുറത്തന്ന് നമ്മൾ അത്രയും ഇത് സ്ട്രഗിൾ ചെയ്തതാണ്. അതെ, പക്ഷെ ശിവൻചേട്ടന് അതായത് ഇല്ലേ സ്മിത ജയിച്ചെങ്കിലും സ്മിത ഒരു സർക്കാരിനെ കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയായിരുന്നു അവിടെ. ആണോ? ആ, അവിടെ സർക്കാർ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സർക്കാരിനെ കൊണ്ടുവരാൻ അവിടെ ഒരു ശ്രമം നടത്തി. അപ്പം അതിന്റെ വിഷയം എന്ന് പറയുന്നത് ക്ലച്ച് പിടിക്കത്തില്ലെന്ന് നമുക്ക്, പക്ഷെ ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല ചേട്ടാ. ഈ നമ്മളൊരിക്കലും രാഷ്ട്രീയ ലാഭം നോക്കിയൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇതിനകത്ത് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ശിവൻചേട്ടൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്, പുള്ളിക്ക് അത് കിട്ടണം എന്നുള്ളത് നമ്മുടെ, കാരണം MLA-ക്കും ശിവൻചേട്ടന്റെ കാര്യത്തിൽ നിർബന്ധം പറയാൻ പറ്റാത്ത ഉടനെ പറയും പുള്ളിയുടെ ബന്ധുവാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് ശിവൻചേട്ടന്റെ കാര്യത്തിൽ ഒരിക്കലും നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയാമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അതുകൊണ്ടാണല്ലോ പുള്ളി മാറിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് നേരത്തെ സംസാരിച്ചത് എന്റെ അടുത്ത് പറഞ്ഞു വൃദ്ധ കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ വാർഡും പുള്ളിയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അത് എഴുത പേരെഴുത അവർ മതി മനസ്സിലായി. അപ്പൊ ആ ഒരു ഇതില് കാരണം പുള്ളി ഉൾപ്പെടെ ബാക്കി എല്ലാവരും നമ്മൾ ഇതിനകത്ത് കൃത്യം വന്നാൽ ഞങ്ങൾ എല്ലാവരും അതിനകത്ത് പെട്ടുപോകും. കാരണം ബാക്കി ഒത്തിരി പേര് എതിർപ്പ് പലരും ഇങ്ങനെ ശിവജാന്റെ കാര്യത്തിൽ ഒത്തിരി വന്നില്ലെങ്കിലും സുരേഷിന്റെ കാര്യത്തിൽ ഒരുപാട് എതിർപ്പ് വന്നായിരുന്നു. അപ്പൊ അതിന് നമ്മൾ ഇത്രയും നിർബന്ധപൂർവ്വം പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമുക്ക് അതൊരു വലിയ വിഷയമാണ്. ബാബു ചേട്ടൻ പക്ഷെ ഇവിടെ എന്റെ അടുത്ത് കൊറേ ദിവസമായിട്ട് വരുന്നുണ്ട്. രാജചേട്ടൻ വന്നാൽ നമുക്കൊരു ബുദ്ധി പറയുന്നത് നമുക്കിപ്പൊ അമ്പലത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിലാണെങ്കിലും പുള്ളി നമ്മുടെ കൂടെ നിൽക്കും, അതൊരു ഗുണമുണ്ട്. അവിടെ നോമ്പുള്ള കാലണ്ടറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വരെ അതില്ലായിരുന്നു. അതെ അതെ, ശരിയാ ശരിയാ, അത് അറിയാം ചേട്ടാ, അറിയാം. ആ അപ്പൊ പിന്നെ നമുക്കിപ്പം ഈ ഏരിയയിൽ നമുക്ക് ഒന്നോ രണ്ടോ പേരെ വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പൊ അവിടെ എവിടെയെങ്കിലും ഞങ്ങൾ സഹായിച്ചാൽ ഞങ്ങൾക്ക് തിരിച്ച് എവിടെ കിട്ടുമെന്നുള്ളത് അറിയണ്ടേ? കാരണം അല്ലാതെ അന്ധമായിട്ടിപ്പം എല്ലാ പ്രാവശ്യവും ശരിയാണ്, അതറിയാം ചേട്ടാ, എനിക്കറിയാം, അതറിയാം. കാരണം ഞങ്ങൾ ഇന്ന് അനിയൻ ചേട്ടൻ പറഞ്ഞത് കേട്ടിട്ടേ ഉള്ളൂ ഞങ്ങൾ എല്ലാരും. അറിയാം ചേട്ടാ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരിക്കലും ഈ പറയുന്ന പോലെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. 100% ഞാൻ നിങ്ങളുടെ കൂടെ, എനിക്ക് മനസ്സോട് ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഇതായത് കൊണ്ടാണ് എന്റെ പ്രശ്നം. അതൊരു ഞാൻ രമേശിനോടും പറഞ്ഞു, എനിക്ക് ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു ആശ്വാസമുണ്ട്. 24 ആര് വന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാൻഡിഡേറ്റ്സ് ആണ് എല്ലാവരും, അത്യാവശ്യം ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യുന്നവരാണ് എന്നറിയാം. ഇത് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയിലായിട്ട്, കാരണം നമ്മൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് വരരുതായിരുന്നു. നമ്മുടെ കമ്മിറ്റികളിലൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു വിഷയം വരത്തില്ല. ഇത് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാല് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ അന്ന് അതിന് എന്താ ബ്ലോക്ക് പ്രസിഡന്റ് എതിർത്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ അവസാനം ബാബുരായിട്ടും വന്ന് എന്നോടൊരു ഓഫർ വെച്ചിരുന്നു സ്വാമിയുടെ കാര്യത്തിലെ. സ്വാമിക്ക് മണ്ണാശാല ജോലിയും അത് പിന്നെ MLA ഇടപെട്ട് വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ ഉള്ളത് ഞാൻ പോയി എന്നിട്ട് പുള്ളിയോട് സംസാരിക്കുകയും ചെയ്തതാണ്. അപ്പം പുള്ളി ഞാൻ പറഞ്ഞു 1 മണിക്കൂർ 1.5 മണിക്കൂർ എടുത്ത് ആലോചിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞു. ഒരു 1-1.5 എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്തായാലും പരിപൂർണമായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ എന്നിട്ട് പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ സ്വാമി ഇതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോട്ടൊന്നും ഇവിടെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല, കൂടെ നിൽക്കുന്നവര് പണി തരും നിങ്ങൾക്ക്. അതെല്ലാം ഞാൻ പറഞ്ഞു നോക്കി. ഞാൻ എന്നിട്ട് പറഞ്ഞു, കുഞ്ഞ് അവിടെ ഒരു ഭാവി ക്ലിയർ ആകാനും അവര് സഹായിക്കും, പിന്മാറുന്നെങ്കിൽ പിന്മാറുന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവരത് കേട്ടില്ല, സത്യമാണ് കേട്ടില്ല എന്നുള്ളത്. എങ്കിലും നമുക്കതിനോട് വൈരാഗ്യവും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം എന്നോട് ബാബച്ചേട്ടനെന്ന് പറഞ്ഞാല് ഞാൻ അല്ല, ഞാൻ അനാവശ്യമായിട്ട് ഒരു കാര്യത്തിനും വൃന്ദയെ പോലും ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഒരു കാര്യത്തിനും. പിന്നെ കാര്യത്തിന്റെ പുറത്ത് വിളിച്ച് വഴക്ക് പറയാം നമ്മളെ നമ്മളെ കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള അധികാരവും ചേട്ടനുണ്ട്. അതിന് ഒരു വിഷമവും എനിക്ക് അങ്ങനെ വിഷമം തോന്നിയിട്ടില്ല. ചെയ്യാൻ പറ്റുന്നത് ചേട്ടൻ പറയുന്ന സമയം
ചെയ്തിട്ടുമുണ്ട്. ഞാൻ എന്റെ ഒരു അനിയന്റെ ബംഗളം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബംഗളെ പോലെ കണ്ട അന്ന് സഹായിച്ചതും കൂടെ നിന്നതുമെല്ലാം, കാരണം ചേട്ടൻ ചായ വന്നിട്ടുള്ള ആള്. പക്ഷെ ഇതിപ്പോ നമുക്ക് പകരം അവിടെ സഹായിക്കുമ്പോ ഇവിടെ നിങ്ങൾക്ക് ഏത് തരത്തിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു വാർഡ് സഹായിക്കാൻ പറ്റൂലെന്ന് അറിയാതെ നമുക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്രാവശ്യ തീരുമാനം പാർട്ടി ചിഹ്നത്തിൽ താമര സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പോലും നിർത്തണ്ടെന്നും പറഞ്ഞ് പാർട്ടിയിൽ പരമാവധി വോട്ട് പിടിക്കുക, കഴിയുമെങ്കിൽ ജയിക്കുക, ഇതാണ് തീരുമാനം പറഞ്ഞേക്കുന്നത്, സംഘത്തിന്റെ തീരുമാനം പറഞ്ഞേക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ എവിടെയെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുമ്പോ പകരം ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ പേരെങ്കിലും കയറ്റി വിടണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങള്. അപ്പൊ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയാതെ നമുക്ക് ഇന്ന് അവരെല്ലാം ഇന്ന് അവർക്ക് ഒരു കല്യാണം ഉണ്ട്, അവര് പോയിട്ട് ഒരു 12 മണി കഴിയുമ്പോ ഇവിടോട്ട് വരും വീട്ടിലോട്ടെ. അപ്പൊ ഞാൻ ഇന്നലെ എല്ലാരും വിളിച്ചു പറഞ്ഞു. അപ്പൊ രഹസ്യമായിട്ട് കോർഡിനേറ്റേഴ്സ് മാത്രം പിന്നെ ഞാനും ഇരുന്നുകൊണ്ടൊരു എവിടെയാണ് നമുക്ക് സഹായിക്കാൻ പറ്റുക എന്നുള്ളത് പറ്റുമ്പോ നമ്മുടെ ഒരു കാൻഡിഡേറ്റിനെ എവിടെങ്കിലും ഞങ്ങൾക്ക് കയറ്റിയേ പറ്റുള്ളൂ, ജയിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ കൂട്ട് തന്നെ നമ്മളെ സമാധാനം പറയണമുണ്ട്. അപ്പൊ അത് എവിടെ എങ്ങനെയെന്നുള്ളത് ആരെ ഞങ്ങൾക്ക് സഹായിച്ചു തരാൻ പറ്റുമെന്നുള്ളത് അറിയണം, എങ്കിലേ നമുക്കിപ്പൊ അവരോട് ഇതിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അല്ലെങ്കിൽ എല്ലാവരും അവരുടെ വിധി പോലെ പോട്ടെന്ന് വെക്കേണ്ടി വരും. അതെ അതെ. ഇപ്പം എന്നോട് ബാബുരായുടെ കാര്യം പിന്നെ വൃന്ദാമ്മ പറഞ്ഞു എന്ന് എന്നിട്ട് പറഞ്ഞു, പിന്നെ അത് അല്ലെങ്കിലും സാരമില്ല ഇവിടെ രണ്ടിടം കൈവിടാൻ പറ്റില്ല എന്ന് പറഞ്ഞെന്നും രമേശം പറഞ്ഞു. അതെന്ന് പറഞ്ഞാല് ചേട്ടൻ, ഞാൻ അത്രക്ക് ശരിക്കും എനിക്ക് ആ ഒരു കാര്യത്തില് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് എപ്പോഴും ഈ ജോലി നമ്മുടെ ജോലി കൂടെ നിന്നിട്ടുണ്ട് ശിവൻചേട്ടനെ. എനിക്ക് 100% ഉറപ്പുണ്ട് ശിവൻചേട്ടനെ അവരെല്ലാരും കൂടെ കരുവാക്കുമായിരുന്നു. അത് ഈ സ്മിതയും അങ്ങനെ കുറെ ടീമുണ്ട് അവിടെ. ഉണ്ട് ചേട്ടാ അവിടെ സ്മിതയുണ്ട്, ഒരു വിജയമ്മ, ബാബു, അങ്ങനെ ഒരു ഒരു അബോണിയിലെ ഒരു സാബു, അങ്ങനെ ഒരു 3-4 പേര് ചേർന്നു. അവിടെ ഫോൾഡ് കുറച്ചുണ്ട്, കാരണം ഈ 6-ാം വാർഡിൽ നിന്ന് വിട്ടു വന്ന ഭാഗവും കൂടെ നമ്മുടെ പഴയ 8-ാം വാർഡിൽ കേറിയിട്ടുണ്ട്. നല്ല ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ഉള്ളതല്ലേ അവിടെ. അതെ, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് ഈ പറഞ്ഞ അവിടെ മറ്റേ LDF. ആ അപ്പൊ അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ വന്നപ്പോ ചിലപ്പോ നമ്മള് നമ്മുടെ പോലെ അല്ലല്ലോ, N ബ്ലോക്ക് കേറി ഒരു തീരുമാനമെടുത്താൽ നമ്മൾ പടി മേടിക്കും. അപ്പൊ അതുകൊണ്ട് ഇവരിങ്ങനെ ഒരു തിരിഞ്ഞ് പക്ഷെ MLA കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട് ഇതിന്. പക്ഷെ എന്നാ പോലും നമുക്കൊരു വിഷമമുണ്ട്, അല്ലാതെ നമുക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു അവിടെ. നമുക്ക് ശിവൻചേട്ടൻ വരേണ്ട നമ്മുടെ ആവശ്യമാണ്, കാരണം വന്നേ പറ്റുള്ളൂ. കാർത്തിപ്പള്ളിയിൽ നമുക്കൊരു 3-4 പേര് സ്ട്രോങ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അതാളത്തിലാവും, നമുക്കറിയാം. അത് പറയണമെങ്കിൽ അതുപോലത്തെ ഒരു 3-4 സ്ട്രോങ് ആൾക്കാർ അവിടെ ഉണ്ടായേ പറ്റും. നമ്മൾ വിട്ടു വന്ന ഭാഗത്തുനിന്നുള്ള മറ്റുള്ളവർക്ക് നമ്മുടെ ഏരിയ അറിയത്തില്ലല്ലോ. രാമകൃഷ്ണൻ ആണെങ്കിലും അപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നെങ്കിലും രാമകൃഷ്ണൻ നമ്മുടെ ഏരിയയുടെ സംഭവങ്ങൾ പോകുന്ന രീതി അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന 1-2 പേര് നമുക്ക് എന്തായാലും ഉണ്ടായേ പറ്റും. ശിവൻചേട്ടൻ ഉണ്ടെങ്കിൽ നമുക്കുള്ള ഗുണം എന്ന് പറയുന്നത് കാര്യങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ശിവൻചേട്ടൻ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഇതൊരു നമ്മൾ ഒരിക്കലും ഒരു നിലപാട്, കാരണം 100% ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, നമ്മളങ്ങനെ പറയാൻ പാടില്ലാത്തതുമായിരുന്നു. അത് സത്യമാണ്, അതിന്റെ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ സജിത്തൊക്കെയാണ് എല്ലാവരോടും പറയുന്നുണ്ട് നമ്മള് നിർബന്ധം, ഞാൻ എന്റെ നിർബന്ധമാണെന്നുള്ള. അപ്പൊ അവരും എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇത് പണിയാൻ നടക്കും. അതായത് ഈ 2 വാർഡിലും സജിത്തിനും നോട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ കുറെ ഈ അറിയാമല്ലോ, നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് കൂടുതലും ഇത് ചെയ്യുന്നത്. അങ്ങനൊരു വിഷയമുണ്ട്. ഹലോ ഹലോ ആ കുഞ്ഞെ, കേക്കുന്നുണ്ട്? പറഞ്ഞേ. അപ്പൊ ഈ സൈറ്റിന് അത്ര വലിയ ഹോളുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ 22-ലും 24-ലും അയാൾ പേര് കൊടുത്തപ്പോ എവിടെയെങ്കിലും ഒരിടത്ത് അയാളെ അക്കോമഡേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ബാധിച്ചേനെ. അപ്പം അതിനകത്തല്ല, പക്ഷെ ഈ നമ്മുടെ ഒരു കാരണം നമുക്ക് അന്ന് വൃന്ദയുടെ കാര്യത്തില് നമുക്ക് കാൻഡിഡേറ്റ് ഇല്ലായിരുന്നു, ചേട്ടൻ വിളിച്ച് ആവശ്യപ്പെട്ടപ്പോ നമ്മൾ നിരവധിയായിട്ട് ചെയ്ത പോലെ പ്രാവശ്യം പറ്റില്ല. അപ്പൊ എവിടെ നമ്മളെ തിരിച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. ദൂരോട്ടിട്ട് പറ്റത്തില്ല. ഈ ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ള 3-4 വാർഡുകളാ കുറച്ചെങ്കിലും
ജയിച്ചില്ലെങ്കിലും മാക്സിമം രണ്ടാം സ്ഥാനത്തെങ്കിലും വരാം എന്നുള്ള ഒരുപാട് പ്രതീക്ഷയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അവിടെ എവിടെയെങ്കിലും നമ്മളൊരു ഹെൽപ്പ് ചെയ്യുമ്പോ നമുക്ക് പകരം കിട്ടണ്ടേ? നോബലിന്റെ ഞാൻ പറയാമല്ലോ, സ്വാമി പിടിക്കുന്ന ഓരോ വോട്ടും നോബലിന്റെ വിജയസാധ്യത കൂട്ടുന്നുണ്ട്. അത് പിന്നെ നിങ്ങളുടെ സഹായത്താലല്ല, അല്ല എനിക്കറിയാം, അതല്ല ഞാൻ പറഞ്ഞു നോബലിന് നല്ല സ്കോപ്പ് ഉണ്ടെന്ന്. നമ്മുടെ സഹായം അല്ല ഞാൻ പറഞ്ഞു, നോബലിന് നല്ല സ്കോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അതെ, അത് നല്ലപോലെ ഉണ്ട് വർക്ക് ചെയ്ത്. കാരണം നല്ലൊരു ഗ്രൂപ്പ് അറിയാമല്ലോ, വൃന്ദയ്ക്ക് നമ്മൾ സഹായിച്ച ഒരു വോട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാ എന്നുള്ളത് എവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമുക്ക് അറിയണ്ട. അറിയാതെ നമുക്ക് ഇവരോട് പറയാനും പറ്റില്ലല്ലോ രഹസ്യമായിട്ടാണെങ്കിലും, കാരണം ഇത് നമുക്കും ഒരുപാട് വൈരാഗ്യം വിളിച്ചു വരുത്തുന്ന. വൈരാഗ്യം പിന്നെ നിങ്ങളുടെ കൂട്ടല്ല, നിങ്ങളെ പിന്നെ ഇലക്ഷൻ വരുമ്പോഴെങ്കിലും നിങ്ങളെ പാർട്ടി തെരഞ്ഞെടുക്കുകയോ തിരിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് നോക്കും. പക്ഷെ നമുക്ക് സംഘത്തിന്റെ പിന്നെ സംഘത്തിന്റെ ഇതെന്ന് പറഞ്ഞാല് കുഞ്ഞ് തിരിച്ചു ചതിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഇഷ്ടമുണ്ടോ എന്ന് ദൈവം തമ്മിലേ പോലും അറിയത്തില്ല. അപ്പം നമ്മളത് ഇറങ്ങിയാൽ നമുക്ക് പറഞ്ഞു നിൽക്കാൻ ഒരുപാട് ഞങ്ങൾ പ്രവർത്തിച്ച് ഇന്നത് കിട്ടിയെന്ന് പറയാനെങ്കിലും നമുക്ക് ഉണ്ടാവണം. അപ്പൊ അതെവിടെ എന്നുള്ളത് പറഞ്ഞാൽ ഇന്ന് എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. 23 പറ്റുമോ ഹെൽപ്പ് ചെയ്യാൻ രാമകൃഷ്ണനെതിരെ? 23 പക്ഷെ അവരെനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പോലെ എന്താ പറയുന്നത് നമ്മുടെ ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കൂടെ നിൽക്കുമെന്നുള്ളത് നമ്മൾ അത്രയും എനിക്ക് നമുക്ക് കണക്ഷൻസ് നമുക്ക് അങ്ങനെയുള്ള കണക്ഷൻസ് പുഷ്പ ചേച്ചി ആ ഒരു കുറച്ച് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ മാത്രമല്ലയോ, നമ്മള് ഏരിയ അപ്പുറത്തോട്ട് പോകുന്നില്ലല്ലോ. നമുക്ക് ഈ നമ്മള് എനിക്കിപ്പം ഹോൾഡ് ഉണ്ടെന്ന് പറയാനായിട്ട് 20-25 ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ആളുകളുമായിട്ട് നമുക്ക് നല്ല കോൺടാക്ട് കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ അവരോട് നമുക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് പറ്റുള്ളൂ. ബാക്കിയുള്ള വാർഡുകളെന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റി അംഗങ്ങളും പിന്നെ കുറച്ച് പ്രവർത്തകരെ മാത്രമല്ലേ നമുക്ക് പൂർണ്ണമായിട്ടും അടുപ്പം എന്ന് പറയാൻ പറ്റത്തില്ല. അതാണ്. അപ്പൊ പിന്നെ ഞാൻ ഏറ്റവും നമ്മളിപ്പോ ഞാൻ ഏറ്റാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ഏൽക്കാൻ പറ്റുള്ളൂ. ഞാൻ വെറുതെ ചേട്ടനോട് പറഞ്ഞിട്ട് കാരണം കാര്യമില്ല, കാരണം എനിക്കറിയാം എന്നെ 100% സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ ഒരിക്കലും നിങ്ങളെ പറ്റിക്കുന്ന ഒരു ഇടപാട് എനിക്ക് താല്പര്യമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാനും പാടില്ല. ഞാൻ പറഞ്ഞിട്ട് നിരുപാധികമായിട്ട് നമുക്ക് എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതെ അതെ ശരിയാണ്, എനിക്കറിയാം. ഞാൻ അതാണ് ഞാൻ ഇന്നലെ രമേശനോട് ഇങ്ങനെ പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞു. അല്ലാതെ നമുക്കിപ്പം ഈ പറയുന്ന പോലെ ഞാൻ ഒരു വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. രമേശനോടാണെങ്കിലും ചേട്ടനോടാണെങ്കിലും ഞാനിപ്പോ എന്റെ അനിയന്റെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന അതേ രീതിയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അതെ. അപ്പൊ ഒരു എനിക്കിപ്പോ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഞാൻ വെറുതെ നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പറ്റിക്കുന്ന രീതി ഒരിക്കലും ശരിയല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞാൽ എനിക്ക് ആകെ കോണ്ടാക്ട്സ് ഉള്ളത് ഈ 2 വാർഡാണ്. അപ്പൊ അതിനകത്ത് എന്ന് പറയുന്നത് ചേട്ടൻ അറിയായിരിക്കും, നോബൽ എനിക്ക് പക്ഷെ നോബൽ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല. അത് ഇഷ്ടമല്ലാത്തതിന് ഒന്ന് രണ്ട് റീസൺസ് ഉണ്ട്. അത് റീസെന്റ് ഉണ്ടായ കുറെ കാര്യം പേഴ്സണലാണ്, അതൊക്കെ നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ പറയുന്ന പോലെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളാണ് എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഈ പറയുന്ന പോലെ. പിന്നെ രാജൻ ചേട്ടൻ വന്നാൽ നമുക്ക് വാർഡിന് കുറച്ച് ഗുണമുണ്ടാവും എന്നുള്ളത് വേറൊരു സത്യമാണ്. കാരണം പല രീതിയിലും നമുക്ക് ഗുണമുണ്ടാവും. ഇപ്പൊ നമ്മുടെ അമ്പലത്തിനാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഗുണങ്ങൾ എന്തായാലും പുള്ളിയെ കൊണ്ടുണ്ടാവും. കാരണം നമ്മൾ പറഞ്ഞാലും ചേട്ടൻ ചെയ്യും. ഇപ്പൊ പരിസരത്തുള്ള ഏത് കാര്യത്തിനാണെങ്കിലും പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും, അതൊരു ഗുണമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വിധി വരട്ടെ, വിധി എന്താണോ അതുപോലെ നടക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. അതാണ് ചേട്ടാ. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറഞ്ഞാല് നിങ്ങളെല്ലാം നമ്മളെ എനിക്ക് എന്റെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ടെൻഷനും വിഷമവും വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് നമുക്ക് നമ്മുടെ പേരിൽ ആരും ഇല്ലായിരുന്നുണ്ട്, നമുക്ക് ധൈര്യമായിട്ട് അറിയാം. അതെ അതെ അറിയാം. അപ്പൊ അതുകൊണ്ട് വൃന്ദ ആരെങ്കിലും നമ്മളെ തിരിച്ച് എവിടെയെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാല് നമുക്ക് ഇന്ന് 12 ഞങ്ങളുടെ ചർച്ചക്കകത്ത് ഞങ്ങൾ വെച്ചിട്ട് രഹസ്യമായിട്ട് അതിനെ കുറിച്ച് ഒന്ന് ആലോചിക്കായിരുന്നു. 23 പക്ഷെ എനിക്ക് രമേ അവിടെ രാമകൃഷ്ണന്റെ കാര്യത്തിലൊരു സംശയമുണ്ട്.
അത് പക്ഷെ ആളുകൾ പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് നമ്മൾ ഈ പറയുന്ന പോലെ ഇവരൊക്കെ ഉദയവുമാരും അങ്ങനെ ഒരു ടീമുണ്ടല്ലോ, അവരൊക്കെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും അത് എത്രമാത്രം സക്സസ് ആണെന്ന് നമുക്ക് അവിടെ അവിടെ ഉള്ളവർക്ക് തന്നെ വിശ്വാസം കുറവുണ്ട്. കാരണം ഇപ്പൊ അവർ കൂടെ നിൽക്കുന്നെങ്കിലും നമ്മളെ പോലെ അല്ല നന്നായിട്ട് അറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ അനുഭവം വെച്ച് നോക്കിയാൽ അങ്ങനെ അല്ല എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പൊ അത് ഈ പറയുന്ന പോലെ അവിടെ ഇപ്പൊ ഇറങ്ങിയേക്കുന്നവർക്കാണെങ്കിലും അതിനൊരു പേടിയുണ്ട്, തിരിച്ച് അവരെന്തെങ്കിലും ഇത് ചെയ്യും എന്നുള്ളൊരു പേടിയുണ്ട്. ഉദയൻ ഉദയൻ ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്, അതല്ല ചേട്ടാ ഞാൻ പറഞ്ഞ ഇറങ്ങും, മനസ്സിലായോ? നമ്മളൊക്കെ ചെയ്യുന്ന പോലെ അല്ല. ആ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങും, അവരുടെ കൂടെ ഉണ്ടെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തും. പക്ഷേ മനസ്സുകൊണ്ടുണ്ടോന്നുള്ളത് മുമ്പുള്ള അനുഭവം വെച്ച് നോക്കിയാലേ മനസ്സുകൊണ്ടുണ്ടോന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതാണ് അതേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ അവരെല്ലാരും ഇറങ്ങുന്നുണ്ട്, ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങുന്നുണ്ട്. അവർ നമ്മളെ കാണുന്നിടത്ത് എല്ലാം പറയുന്നുണ്ട് രാമകൃഷ്ണൻ ജയിക്കും ജയിക്കും എന്ന് നമ്മളെ ആവർത്തിച്ച് അവരെല്ലാരും പറയുന്നുണ്ട് നമ്മളോട്, മനസ്സിലായേ? പക്ഷേ അപ്പോഴും നമുക്കൊരു അതിനകത്തൊരു 50% പോലും വിശ്വാസം നമുക്ക് ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം തീർന്ന് റിസൾട്ട് വരുന്നത് വരെ തിരിച്ചു കാല് വരുമോ എന്നുള്ളത് നമുക്കൊരു പേടിയുണ്ട്, ഇല്ലായികയില്ല. അല്ല മോളെ, ഇപ്പൊ നമ്മളെ ഞാനിപ്പോ രാവിലെ മറ്റേ പിള്ളേരെ വിളിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു നെഗോഷിയേഷൻ വന്നാല് നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ ഒന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നോ എന്ന്. ഇതിപ്പോ സ്വാമി സംസാരിക്കും, നമുക്കൊരു ഒന്നോ രണ്ടോ സീറ്റ് നമുക്ക് എവിടെയെങ്കിലും പിടിക്കത്തക്ക രീതിയിൽ നെഗോഷിയേഷൻ വരുമെങ്കിൽ നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് 21 എന്തായാലും വേണ്ട, കാര്യം 21 ഞങ്ങളുടെ ഷുഗർ സീറ്റാ, അവിടെ ഇനി ഒരു മറിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ ത്രികല ത്രികലയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ നിങ്ങളുടെ വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇന്ന് പോസ്റ്റർ ഒട്ടിക്കുന്നു, അവരാണ് എന്നിട്ട് നിങ്ങൾ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. നടപടി ഉണ്ടാവും ചേട്ടാ, നടപടി വരും, നടപടി സ്വാമിജിയുടെ പേരിലും ത്രികലയുടെ പേരിലും നടപടി എന്തായാലും വരും. ത്രികല അവിടെ വാർഡ് പ്രസിഡന്റ് ഒരു മനുഷ്യനുണ്ടല്ലോ, അവര് പക്ഷെ രാജി ഇട്ടിട്ടുണ്ട്, രാജി കൊടുത്തിട്ടുണ്ട്. ആണല്ലേ? ത്രികലയും രാജി കൊടുത്തിട്ടുണ്ട്, പങ്കച്ചാനും രാജി കൊടുത്തിട്ടുണ്ട്. അവരുടെ വാർഡ് കമ്മിറ്റി അംഗം മുഴുവൻ ഒന്നടങ്കം രാജി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് അപ്പൊ അവരുടെ ഇത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. രാജി തന്നേക്കുന്നെന്ന് പറഞ്ഞ് അവര് മെയിൽ ചെയ്തിട്ടുണ്ട്, KPCC പ്രസിഡന്റ് എല്ലാവർക്കും മെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരിൽ പിന്നെ നടപടി എടുക്കാന്നുള്ള നടപടിയല്ലേ പിന്നെ ചെയ്യാൻ പറ്റും. പിന്നെ കൊല്ലാൻ വരുന്നില്ല. അതെ അതെ, അവര് അവരെ അതിൽ അതിനുശേഷമാണ് ത്രികല നോമിനേഷൻ കൊടുത്തതും. അവിടെ നമ്മൾ ഇറങ്ങി ഇറങ്ങി കുഴപ്പമില്ലാന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും വർക്ക് ചെയ്യാതെ നമുക്ക് പുതിയ ഏരിയ ആയതുകൊണ്ടേ കേറിപ്പോയിട്ടുള്ള ചാൻസ് കൂടുതലാണ്, അപ്പൊ പാരമ്പര്യമായിട്ട് കോൺഗ്രസിന്റെ വാർഡാണ്, പിന്നെ അദ്ദേഹത്തിന് കുറെ കോൺടാക്ട്സ് ഉണ്ട്, അതെല്ലാം നമ്മുടെ വെച്ചിട്ട് കേറിപ്പോയാനാ സ്വാമി ചാൻസ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നമുക്ക് സന്തോഷം, കാര്യം എന്ന് വെച്ചാൽ വൃന്ദയൊക്കെ എവിടെ നിന്നാലും വൃന്ദയാണ്ടും വിവേകാണ്ടും എവിടെ നിന്നാലും നമ്മളൊരു കാര്യം വിളിച്ചു പറഞ്ഞാൽ പരിപൂർണമായിട്ട് കൂടെ നിന്നിട്ടുണ്ട്. വിവേകനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, വിവേകനെ അറിയാം. അപ്പം അവരൊക്കെ നമ്മുടെ കൂടെ പാർട്ടി നോക്കാതെ അല്ലെങ്കിൽ മറ്റൊന്നും ഇല്ലാതെ ഒരു ചേട്ടന്റെ സ്ഥാനത്ത് വിവേക എനിക്ക് തരുന്നത്. ഇപ്പൊ വൃന്ദയുടെ അടുത്താണ് ഞാൻ ഒരു അന്വേഷിയോടുള്ള സ്വാതന്ത്ര്യത്തിലാണ് സംസാരിക്കുന്നത്, പക്ഷെ അവര് നിങ്ങൾ കൂടെ നിന്നിട്ടുണ്ടെന്നുള്ള സത്യമായ കാര്യമാണ്. അപ്പൊ നിങ്ങളൊക്കെ ജയിച്ചു വരണം എന്നുള്ള ആഗ്രഹവും നമുക്കുണ്ട്. പക്ഷെ ഈ ഒരു സന്യാസ വേഷത്തിൽ എനിക്ക് ഇട്ട് ഇറങ്ങാനും പറ്റില്ല. പക്ഷെ എന്നിട്ടും ഈ എന്റെ കൂടെ ഇരിക്കുന്ന അശ്വതിയുടെ ഹസ്ബൻഡ് അവിടെ ശിവഞ്ചേട്ടനെതിരായിട്ട് BJP കാൻഡിഡേറ്റ്, ഞാൻ ആകപ്പാട് ധർമ്മസംഘടത്തില്ല, എന്നിട്ട് തന്നെ പുള്ളിയോട് പലരും വിളിച്ചു പറയുന്ന കേട്ടു, പറഞ്ഞു പറയുന്ന കേട്ടു ഞാൻ അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നു. നമ്മള് അങ്ങനൊരു ഇതിനെ കുറിച്ച് ഇന്നുവരെ ചിന്തിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞവരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ല. അത് പിന്നെ ഈ മനസ്സുകൊണ്ട് അടുത്തുള്ളവരെ തെറ്റിക്കാൻ വേണ്ടി ചെയ്യിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് ചേട്ടാ. എനിക്ക് നിങ്ങളുടെ അവിടെ സ്മിതയൊന്നും തിരിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. തിരിയുമെന്നല്ല ചേട്ടാ, ചേട്ടൻ പക്ഷെ ഒന്ന് ന്യൂട്രലി തിരക്കി നോക്കിക്കഴിഞ്ഞാൽ ചേട്ടൻ അറിയാം, അവര് ഒരു CDS സെലക്ഷൻ ആണ് അവരുടെ വിഷയം, മനസ്സിലായോ? ഒരു കമ്മിറ്റിക്കകത്ത് ശിവൻചേട്ടൻ സ്മിതയോട് ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചതും ഇതൊക്കെ സ്മിത ആ കമ്മിറ്റിക്കകത്ത് ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശിവൻചേട്ടൻ അതായിരുന്നു വാർഡ് പ്രസിഡന്റ്. അപ്പൊ ശിവൻചേട്ടൻ അതിന്റേതായ രീതിയിൽ ശിവൻചേട്ടൻ അതിനുവേണ്ടി മൂവ് ചെയ്തു. അപ്പൊ അതൊരു
എന്താ പറയുന്നത് അതിന്റെ ഒരു ഈഗോ ഇവർക്ക് തമ്മിലുണ്ട്. അത് കഴിഞ്ഞ് സി ഡി എസ് ഇലക്ഷൻ വന്നപ്പോൾ സ്മിത ഇവരോടൊന്നും പറയാതെ കുറെ പേരെ സി ഡി എസിന്റെ കാൻഡിഡേറ്റ്സ് ആയിട്ട് നിർത്തി. അപ്പം ശിവൻചേട്ടൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇപ്പുറത്ത് നമുക്ക് പറ്റുന്ന കുറെ ആളുകളെ ശിവൻചേട്ടനെ നിർത്തി. എന്നിട്ട് അതിനകത്ത് ശിവൻചേട്ടൻ ശിവൻചേട്ടൻ വെച്ച അത്രയും പേരെ നമുക്ക് ജയിപ്പിക്കാൻ പറ്റി. അപ്പൊ അങ്ങനെയുള്ള ഒരു ഈഗോ ക്ലാഷ് അവർ തമ്മിലുണ്ട്. എന്നാൽ ഈ അടുത്ത സമയത്ത് ശിവൻചേട്ടനോട് അവര് വലിയ കാര്യമായിട്ട് നിൽക്കുകയും ശിവൻചേട്ടനെ കൊണ്ട് വാർഡിലെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ് സ്മിത പ്രഗ്നന്റ് ആയതിനു ശേഷം. ആ കൊട്ടാരക്കരയാണ്. അപ്പൊ പുള്ളിക്കാരി ഫോണിൽ കൂടെ മതിയല്ലോ. അപ്പൊ പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ടാണ് മറ്റേ അവിടുത്തെ വാർഡ് പ്രസിഡന്റ് ദീപയാണ്. അപ്പൊ ദീപയെ വിളിച്ചിട്ട് ശിവൻചേട്ടനാണ് നമ്മുടെ കാൻഡിഡേറ്റ് എന്നൊക്കെ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റാനായിട്ട് തീരുമാനിച്ചു. മാറ്റണം, ശിവൻചേട്ടനെ മാറ്റി വേറെ ആള് വരണം, അല്ലെങ്കിൽ സത്താറ് വരട്ടെ എന്നൊക്കെ പറഞ്ഞപ്പം ദീപ പറഞ്ഞു അത് പറ്റത്തില്ല, നമ്മള് നമ്മുടെ ഇന്ന പോലാണ്, നമ്മള് ആദ്യം പറഞ്ഞൊരു പേര് ശിവൻചേട്ടന്റെയാണ്. അപ്പൊ ശിവൻചേട്ടൻ എല്ലാവരോടും നമ്മളത് സംസാരിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞു, മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് തമ്മിലൊരു എന്തോ ഒരു ഈഗോ ക്ലാഷോ എന്തോ പ്രശ്നങ്ങളോ ഉണ്ട്. അതുകൊണ്ടാണ് അല്ലെങ്കിൽ പിന്നെ സർക്കാരിന്റെ പേര് അവിടെ വരേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു പേര് അവിടെ വരത്തില്ലായിരുന്നു ആ വാർഡിൽ. ഇത്രയും ദൂരെ ഒരാളുടെ പേര് അവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു. അതെ, 19 വാർഡിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ചിങ്ങോലിയിൽ നിന്ന് ഒരാൾ എന്തായാലും വരുന്നുണ്ട് അവിടെ. ആ ചിങ്ങോലി പഞ്ചായത്തിൽ നിന്ന് വന്നേക്കുന്ന ഒരു വാർഡിൽ നിന്ന് ഒരു വനിത, ഇപ്പം വനിതയായല്ലോ സംവരണം വന്നപ്പോ വനിതയായി, ഒരു വനിതാ കാൻഡിഡേറ്റ് വരുന്നുണ്ട് ചിങ്ങോലിയിൽ നിന്ന് പ്രതിനിധാനം ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ പിന്നെ വീണ്ടും ഒരാളും കൂടെ വരിക എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഇപ്പൊ നമ്മുടെ ഏരിയയിൽ ആരും ഇല്ലാതായി പോയിട്ടില്ലേ. പക്ഷേ അപ്പം വേറൊരു കുഴപ്പമുണ്ട്, സത്താർ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു, അവൻ ഒരുപാട് വികസന പ്രവർത്തനമൊക്കെ ആ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അവനിപ്പോ ഏത് പാർട്ടിയിൽ എങ്ങനെ നിന്നാലും അവനെതിരായിട്ട് അവിടെ ആരും അവൻ തോക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അത് ശരിയാണ്, പക്ഷെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും വാർഡ് ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ അത് ശരിയാണ്, പക്ഷെ അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രാമകൃഷ്ണൻ വിലാപ്പഴയെന്ന് വന്നിരിക്കുന്നില്ലേ. അതെ, അത് പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയുന്നത് ഇപ്പൊ എന്നെ കൊണ്ട് 26 നിർത്തിയ അതേ എഫക്റ്റിലാണ് രാമകൃഷ്ണനോട് 23 മത്സരിക്കണോന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ നമ്മൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പോന്നതാണ്, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കകത്ത് രഞ്ജിനിക്ക് കൊടുക്കണം ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കമ്മിറ്റിന്ന് പോരുന്നത്. പക്ഷെ പിറ്റേ ദിവസം പത്രം വന്നപ്പോ കൊണ്ട് എന്റെ പേര് കിടക്കുന്നു, അതാണ് സംഭവിച്ചത്. കൺഫേം ചെയ്യാനായിരുന്നു മോളെ ഞാൻ വിളിച്ചത്, കാരണം നമുക്ക് 12 മണിക്ക് എന്തായാലും ഒരു ഞങ്ങള് കൂടുന്നുണ്ട് ഇവിടെ. അല്ല അപ്പൊ ചേട്ടനെ ഞാൻ ഇത് നമുക്കപ്പ ഈ പറയുന്നത് ഈ ഞാൻ വിചാരിച്ചാലും ചെയ്യാൻ